2016 ക്രിസ്തുമസിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാ പ്രേക്ഷകർക്കും നേർന്നുകൊണ്ട് പറയട്ടെ. ക്രിസ്തുമസ് ദൈവീകതയിലേക്കുള്ള ഒരു വലിയ വളർച്ചയുടെ അനുഗ്രഹീതമായ അവസരമാണല്ലോ. കാരണം പിതാവാം ദൈവം തൻ്റെ ഏകജാതനായ മകനെ പൂർണ്ണമായും മനുഷ്യന് സമർപ്പിക്കുവാൻ തക്കവണ്ണം സമ്മാനമായി നൽകിയതിൻ്റെ ഓർമ്മയിൽ ദൈവം മനുഷ്യനായതിൻ്റെ ഓർമ്മ, വിണ്ണ് മണ്ണിനെ പുലുകിയതിൻ്റേതായ ഓർമ്മ, മാലാഖമാരും മനുഷ്യരും ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന ആ വലിയ അനുഗ്രഹത്തിൻ്റെ പുണ്യത്തിൻ്റേതായ ഓർമ്മ കൊണ്ടാടുന്ന ഈ അവസരത്തിൽ ദൈവത്തെ സ്തുതിക്കട്ടെ, ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ ബാല്യകാല ക്രിസ്തുമസ് സ്മരണയെക്കുറിച്ച് ഞാൻ സാവകാശം ഒന്ന് ചിന്തിക്കട്ടെ. തീർച്ചയായിട്ടും അതെത്രമാത്രം ആനന്ദകരമായിരുന്നു, എത്രമാത്രം ആഹ്ലാദത്തിൻ്റേതായിരുന്നുവെന്ന് വാസ്തവത്തിൽ വാക്കുകളിൽ പറയാവുന്നതിലപ്പുറമാണ്. ഒരുപക്ഷേ അതിൻ്റെ ആത്മീയമായ ആന്തരിക സത്തയിലേക്കൊന്നും ആഴത്തിൽ കടക്കുവാൻ സാധിച്ചില്ലായിരുന്നു എങ്കിൽ പോലും തീർച്ചയായിട്ടും ക്രിസ്തുമസ് അടുക്കുമ്പോൾ നക്ഷത്രവിളക്ക് കെട്ടിത്തൂക്കുന്നതിന് വേണ്ടി മാതാപിതാക്കന്മാരോട് ശാഠ്യം പിടിക്കുന്നതായ ആ ഒരു സന്ദർഭം, ക്രിസ്തുമസിന് എത്രയും മുന്നമേ തന്നെ അയൽപക്കത്തുള്ള ഭവനങ്ങളിൽ നക്ഷത്രവിളക്കുകൾ കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് എൻ്റെ ഭവനത്തിലുണ്ടായിരിക്കണമെന്നുള്ള ചിന്തയോടുകൂടെ ഉത്സാഹത്തോടുകൂടെയുള്ള ആ ഉദ്യമം, തുടർന്ന് പുൽക്കൂട് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്, അഥവാ പുൽക്കൂട് ഒരു വർഷം എൻ്റെ ഭവനത്തിൽ ഉണ്ടാക്കുവാൻ കഴിയാതെ വന്നാൽ ചുറ്റുപാടുമുള്ള വീടുകളിൽ ക്രമീകരിച്ചിരിക്കുന്ന തയ്യാറാക്കിയിരിക്കുന്ന പുൽക്കൂട് ഏറ്റവും സന്തോഷത്തോടെ നോക്കിക്കാണുന്നതിനുള്ളതായ വ്യഗ്രത, ക്രിസ്തുമസ് ട്രീ കഴിയുമെങ്കിൽ ഭവനത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള താല്പര്യം, അതിനുള്ളതായ ആ ചെടി ക്രിസ്തുമസ് ട്രീ ഇന്നത്തെ പോലെ റെഡിമെയ്ഡായി കിട്ടുവാൻ സാഹചര്യങ്ങളില്ലാതിരുന്നതുകൊണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ എവിടെ നിന്നാണ് അതിനുള്ള ട്രീ ലഭിക്കുന്നത്, അത് വെട്ടിയെടുത്തുകൊണ്ട് വരിക, അത് തന്നെ ഒരാഘോഷമായിട്ട് തീരുക, കൊണ്ടുവന്ന് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥാനത്ത് അത് നാട്ടി അതിന്മേൽ എത്രമാത്രം കളർ ബൾബുകൾ അതിൽ ക്രമീകരിച്ച് നല്ല ഇല്യൂമിനേഷൻ നടത്തുന്നതിലുള്ളതായ ആ ഒരു ഉത്സാഹം, ക്രിസ്തുമസ് പടിവാതിക്കലേക്ക് എത്തിക്കഴിയുമ്പോൾ കടകമ്പോളങ്ങളിൽ കടന്ന് ചെന്ന് ക്രിസ്തുമസിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കുവാനായിട്ട് ചുറ്റുപാടും താമസിക്കുന്നവരായ കുട്ടികളോടൊത്ത് ക്രിസ്തുമസിൻ്റെ അവധിക്കാലമായതുകൊണ്ട് ഓടിക്കളിക്കുന്നതായ രംഗങ്ങൾ, അതോടൊപ്പം ബാല്യത്തിൻ്റെ ശിശുവിനടുത്തതായ നൈർമല്യത്തോടെ നിഷ്കളങ്കതയോടെയുള്ള ഒത്തിരി തമാശകൾ, പടക്കം വാങ്ങിച്ചു കൂട്ടുന്നതിനായിട്ടുള്ള നിർബന്ധ ബുദ്ധി, അത് പരമാവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള പടക്കങ്ങൾ, അതൊക്കെ വാങ്ങിച്ച് മുന്നമേ തന്നെ
വീട്ടിൽ സൂക്ഷിക്കുക, ദൈവാലയത്തിൽ പോകുന്നതിനുള്ളതായ ആ വലിയ താല്പര്യത്തോടെ അതിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ഏറ്റവും മുന്നമേ കടന്നു ചെല്ലുവാൻ തക്കവണ്ണം ഉള്ള ജാഗ്രത ഇതെല്ലാം. പക്ഷെ ഒരു വലിയ അർത്ഥത്തിൽ ഇതിൻ്റെ ബാഹ്യമായിട്ടുള്ള ആചരണത്തിലും ആഘോഷത്തിലും ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ, കാരണം ഒരു ബാലനെന്നുള്ള നിലയിൽ അതിൻ്റെ പുറമേയുള്ളതായ ആചരണത്തിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്തുമസ് ഏറ്റവും സന്തോഷകരമായി അതിൽ സാഫല്യം കണ്ടുകൊണ്ട് കൊണ്ടാടുക പതിവായിരുന്നു എന്ന് പറയട്ടെ. തുടർന്ന് പൗരോഹിത്യത്തിൻ്റെ ആദ്യപടിയായ ശമ്മാശവട്ടത്തിലേക്ക്, തുടർന്ന് പൗരോഹിത്യത്തിലേക്ക്, വൈദിക പട്ടത്തിലേക്ക് ഒക്കെയും കടന്നു വന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായതായ ക്രിസ്തുമസിനോട് ബന്ധപ്പെട്ടതും ക്രിസ്തുമസിനെ നോക്കിക്കാണുന്നതുമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു എന്നുകൂടെ പറയട്ടെ. മുമ്പേ സൂചിപ്പിച്ച കൂട്ടത്തിൽ ക്രിസ്തുമസ് കാർഡ് അയക്കുന്നതിലൊക്കെയുമുള്ള ഉത്സാഹം, ആർക്കൊക്കെ അയക്കണം, ഏത് വിധത്തിലുള്ളതായ കാർഡുകളാണ് അയക്കേണ്ടത്, ഇങ്ങനെ എല്ലാ ചിന്തകളിലും മുഴുകിയിരുന്ന സ്ഥാനത്ത് നിന്ന് കർത്താവായ യേശുമിശിഹായുടെ തിരുജനനത്തിൻ്റെ ആന്തരികവും ആത്മീയവുമായ ആഴങ്ങളിലേക്ക് കുതിച്ചുകൊണ്ട് ആ തിരുജനനത്തെ എങ്ങനെ ആത്മാവിൽ പ്രകാശിക്കുവാൻ തക്കവണ്ണം ആന്തരിക സത്തയിൽ അതിനെ കൂടുതൽ ചൈതന്യമുള്ളതാക്കി തീർക്കുന്നതിന് പ്രാർത്ഥനയുടെയും ജാഗരണത്തിൻ്റെയും നോമ്പിൻ്റെയും തിരുവചനം വായിച്ച് ധ്യാനിക്കുകയും തിരുജനനത്തോടനുബന്ധിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളുടെ ആഴമായ പഠനത്തിനും മറ്റനേകരെ ഈ തിരുജനനത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്താണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനുമുള്ളതായ ഒരു ഉദ്യമത്തിലേക്ക് തന്നെ കാര്യങ്ങൾ വഴിതിരിച്ച് മാറി വന്നു എന്ന് പറയുവാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ മേൽപ്പെട്ടക്കാരെയും പട്ടക്കാരെയും പരിശുദ്ധ സഭയുടെ ഔദ്യോഗിക ശുശ്രൂഷകരെ, സുവിശേഷകരെയും അതുപോലെ സിസ്റ്റേഴ്സ്, ശമ്മാശന്മാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, ഇവരെക്കുറിച്ചൊക്കെയും ദൈവജനത്തിന്, പൊതുസമൂഹത്തിന് അവരുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. അത് തിരിച്ചറിയുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. മറ്റൊന്നുള്ളത് അത് ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയാണ് എന്ന് പറയുവാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പ്രത്യേകാൽ യേശു പൈതലിൻ്റെ തിരുജനനം എന്ന് പറയുന്നത് രാജകൊട്ടാരത്തിലാണെന്ന് വിദ്വാൻമാരെ ചിന്തിച്ച് രാജകൊട്ടാരത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ നിന്നും യാത്രയായി അവർക്ക് മുൻപായി വഴികാട്ടിയായി നടന്ന നക്ഷത്രം അവരെ കൊണ്ടെത്തിച്ചത് പുൽക്കൂട്ടിലാണ്. അപ്പോൾ പുൽക്കൂട്ടിൻ്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നത്. ഞങ്ങളതിനെക്കുറിച്ച് ആ ഒരു ആംഗിളിൽ നോക്കിക്കാണുവാൻ ബാധ്യസ്ഥരുമാണല്ലോ. അതനുസരിച്ച് കഴിയാവുന്നിടത്തോളം ഒരു ലളിത ജീവിതം നയിക്കുവാൻ ഞങ്ങളൊക്കെയും ഏറ്റവും ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചിന്താഗതികളിൽ, ആശയങ്ങളിൽ, ജീവിതത്തെ നോക്കിക്കാണുന്നതിൽ, മറ്റു മനുഷ്യരെ അവരുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും പോരായ്മയിലും അവരെ സംതൃപ്തരും
അവർക്ക് കൈത്താങ്ങൽ ഏകുന്നതും ലാളിത്യത്തിൻ്റെ ഭാഗമാണ്. സ്വയമായി ലളിത ജീവിതം നയിച്ചു എന്ന് പറയുന്നത് ആ വ്യക്തിയോട് തന്നെ ഒരുപക്ഷെ നീതി പുലർത്തുന്നുണ്ടായിരിക്കും. എന്നാൽ സമൂഹത്തോടുള്ള നീതി പുലർത്തൽ എന്ന് പറയുന്നത് ആ ലളിത ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ടവരും സാധാരണക്കാരുമായ മനുഷ്യർക്ക് ഏതെല്ലാം വിധത്തിൽ കൈത്താങ്ങലേകുവാൻ സാധിക്കുമോ അതും ലളിത ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളെ ലളിതമായി ജീവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സേവിങ്സ്, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാമ്പത്തിക പരാധീനതയിൽ കഴിയുന്നവർക്കൊരു സഹായമായി തീർന്നുവെങ്കിൽ മാത്രമേ ആ ലളിത ജീവിതം പ്രയോജനപ്പെടുന്നുള്ളൂ എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുവാനും ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുമസ് എന്നത് സ്നേഹത്തിൻ്റെ നേർക്കാഴ്ചയാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് രക്ഷയുടെ സദ്വാർത്ഥയാണ്. അത് പ്രകാശത്തിൻ്റെ, അതേ വെളിച്ചത്തിൻ്റെ ഉത്സവം തന്നെയാണ്. ക്രിസ്തുമസിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് സമ്പൂർണ്ണ മനുഷ്യത്വത്തിലേക്കുള്ള വളർച്ചയാണെന്ന് പറയുവാനും ഞാൻ താൽപ്പര്യപ്പെടുകയാണ്. അതേ ദൈവീകതയിലേക്കുള്ള നമ്മുടെ സമർപ്പണവും വളർച്ചയും. ഈ ക്രിസ്തുമസിനോട്, യേശു പൈതലിൻ്റെ തിരുജനനത്തോടനുബന്ധിച്ച് വളരെ ചിന്തോദ്ദീപകമായ ചില വസ്തുതകളും നാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം യേശു പൈതലിൻ്റെ ജനനത്തോടനുബന്ധിച്ച് 2 വയസ്സിന് താഴെയുള്ള അനേകം കുട്ടികൾ കൊല്ലപ്പെട്ടു. അവരുടെ മാതാക്കളുടെയും ഈ പൈതങ്ങളുടെയും വിലാപവും കരച്ചിലും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായെങ്കിൽ ഇന്നും സ്ത്രീകളും കുട്ടികളും ലോകമെമ്പാടും നാം ചിന്തിക്കുമ്പോൾ അരക്ഷിതാവസ്ഥയിലും പീഡനത്തിന് വിധേയരായിട്ടും അവരുടെ കണ്ണുനീര് ഇന്നും അവരുടെ കവിളിൽ ഒഴുകുന്നു. അവരുടെ കരച്ചിലിൻ്റെ ശബ്ദം ഇന്നും അന്തരീക്ഷത്തിൽ മാറ്റൊലികൊള്ളുന്നില്ലേ എന്ന് ശാന്തമായി ചിന്തിക്കുകയും അതിനെന്താണ് പ്രതിവിധിയെന്ന് ചിന്തിക്കുവാൻ ഈ തിരുജനനത്തിൻ്റെ അവസരം മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യൗസേഫും മറിയവും യേശു പൈതലിനെയും കൊണ്ട് മിസ്രയീമിലേക്ക് നിസ്സഹായരായി ഒരഭയാർത്ഥികളെ പോലെ ഓടേണ്ടതായി വന്നു. അപ്പോൾ തിരുജനനത്തോടനുബന്ധിച്ച് വളരെ അതിന് ചേർന്നുള്ള ഒരു സംഭവമാണ് മിസ്രയീമിലേക്കുള്ള ഭയത്താലുള്ള ഓട്ടം. ഇന്നും മധ്യപൂർവ്വ ദേശങ്ങളിലെ 100 കണക്കിന് മനുഷ്യർ, 1000 കണക്കിന് മനുഷ്യർ അഭയാർത്ഥികളായി അവർ ജനിച്ച നാടുകളിൽ നിന്ന് വെറും കൈയോടെ ഓടിപ്പോകുന്ന ആ സാഹചര്യം നമുക്ക് ചുറ്റുപാടും നടക്കുമ്പോൾ തിരുജനനത്തിൻ്റെ സ്മരണയിൽ ആ അഭയാർത്ഥികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ നമുക്ക് കഴിയേണ്ടതല്ലേ? അവർക്ക് വേണ്ടതായ പുനരധിവാസത്തിനുള്ള ക്യാമ്പുകൾ, അതായത് അഭയാർത്ഥി ക്യാമ്പുകൾ, റെഫ്യൂജി ക്യാമ്പ്സ്, അത് നിർമ്മിക്കുന്നതിന്, അവർക്ക് സ്വാന്തനം പകരുന്നതിന്, അവർക്ക് സ്നേഹത്തിൻ്റെ തൂവൽ സ്പർശമായി തീരുവാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നെങ്കിലല്ലേ ഈ തിരുജനനത്തിൻ്റെ ആഘോഷം അർത്ഥപൂർണമാകുന്നുള്ളൂ എന്നും ശാന്തമായി ചിന്തിക്കുക. ഇന്ന് ക്രിസ്തുമസ് ആഘോഷമെന്ന് പറയുന്നത് ഉപഭോഗ സംസ്കാരത്തിൻ്റെ പര്യായ പദവും അതോടൊപ്പം തന്നെ കമ്പോള, കച്ചവട, വാണിജ്യ,
സ്ഥലങ്ങളിൽ ആഴപ്പെട്ടതുമായ ഒരു ആചരണമല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ക്രിസ്തുമസിനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ പരസ്യങ്ങളും നാം ശ്രദ്ധിക്കുമ്പോൾ അതെല്ലാം പണസമാഹരണത്തിനും മനുഷ്യരുടെ ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയല്ലാതെ പ്രാർത്ഥനയുടെയും ആത്മീയതയുടെയും പരോപകാരത്തിൻ്റെയും പാപപ്പെട്ട മനുഷ്യർക്കുള്ള കൈത്താങ്ങലിൻ്റെയും കണ്ണുനീർ വാർക്കുന്നവരായ മനുഷ്യരുടെ കണ്ണുനീർ തുടയ്ക്കുന്നതിനും പര്യാപ്തമാകുന്നുണ്ടോ എന്ന് ഒരു പുനർചിന്തനം നടത്തേണ്ടതല്ലേ എന്ന് ഈ സമയത്ത് ചിന്തിക്കുകയാണ്. ഈ കാലയളവിൽ ക്രിസ്തുമസിൻ്റെ ആത്മീയ ആചരണത്തെക്കുറിച്ച് പറയുമ്പോൾ അല്പം പ്രയാസത്തോടുകൂടി പറയട്ടെ, കുട്ടികളൊക്കെ ദൈവാലയത്തിലുള്ളതായ ആത്മീയ ശുശ്രൂഷകളിൽ സംബന്ധിക്കുന്നതിന് എത്രമാത്രം താല്പര്യമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നാം ഒക്കെ ആശങ്കാകുലരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുട്ടികളുടെ കൈകളിലെപ്പോഴും സൂക്ഷിക്കുന്നതായ മൊബൈൽ ഫോണുകളും മറ്റ് ലാപ്ടോപ്പും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും മൂലം അവർക്ക് ഒരുപക്ഷെ പാതിരാവരെയും അതിലൊക്കെ ശ്രദ്ധിച്ച് ചാറ്റിങ്ങും അതോടൊപ്പം തന്നെ IMO വഴിയായാലും അല്ലെങ്കിൽ വാട്സപ്പ് വഴിയായാലുമൊക്കെ വിദൂരതകളിൽ താമസിക്കുന്നതായ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ സന്ധിക്കായാലും പാതിരായിക്കായാലുമുള്ള ശുശ്രൂഷകളിലെ ദൈവാലയത്തിലെ പ്രാർത്ഥനകളിൽ ആരാധനയിൽ വന്ന് സംബന്ധിക്കുന്നതിന് അല്പം വിമുഖത കാണിക്കുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റേതുമായ ഒരു അനുഗ്രഹീത അനുഭവമായിരുന്നു ഭവനങ്ങളൊക്കെ തമ്മിൽ. ഒരു ഭവനത്തിൽ ഉള്ളത് മറ്റൊരു ഭവനത്തിൽ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ അതെന്തുമാകട്ടെ അതൊക്കെ പങ്കുവെക്കുന്നതിൽ ആളുകൾ വലിയ സന്തോഷം കണ്ടെത്തിയിരുന്നു. കാരണം ക്രിസ്തുമസ് എന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ്, അത് പരിത്യാഗത്തിൻ്റേതാണ്, അതോടൊപ്പം തന്നെ ത്യാഗത്തിൻ്റേതാണ്. തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ തനിക്കുള്ളതെല്ലാം വിട്ടുകൊടുക്കാൻ സ്വർഗസ്ഥനായ പിതാവ് തയ്യാറായി തൻ്റെ ഏകജാതനെ ഉൾപ്പെടെ. അപ്പോൾ ക്രിസ്തുമസിൻ്റെ ഒരു സന്ദേശമെന്ന് പറയുന്നത് തന്നെ തനിക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കിടുക എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നു നൂറ്റാണ്ടുകളായി നാം ക്രിസ്തുമസ് ആഘോഷിച്ചിരുന്നതും. എന്നാൽ ഇന്ന് ഉപഭോഗ സംസ്കാരത്തിൻ്റെ പിടിയിലമർന്ന നാം എല്ലാം വാരിക്കൂട്ടണം, എല്ലാം തൻ്റേതാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, താനൊഴികെ മറ്റെല്ലാവരും അന്യരാണെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അന്യനെക്കുറിച്ച് താൻ എന്തിന് കരുതണം, തന്നെക്കുറിച്ച് മാത്രം കരുതിയാൽ മതി എന്നുള്ള ചിന്തയിൽ എല്ലാം സ്വന്തമാക്കുന്നതിനും മറ്റുള്ളവരുടേതുകൂടി തൻ്റേതാകുന്നതിനും വേണ്ടിയുള്ള കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ പങ്കുവെക്കലിൻ്റെ അനുഭവമില്ല എങ്കിൽ ക്രിസ്തുമസ് ആചരണം തന്നെ നിരർത്ഥകമായി തീരുകയില്ലേ എന്ന് നാം ഒരു പുനർചിന്തനം നടത്തണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് നാം ഓരോരുത്തരും
ചിന്തിക്കണമേ എന്ന് ഈ സമയത്ത് ഓർത്തു പോകുകയാണ്. യേശു പൈതൽ ദൈവമെന്ന തൻ്റെ ഉന്നതിയും മഹത്വവും നിസ്സാരമാക്കിക്കൊണ്ട് ഒരു മനുഷ്യ കുഞ്ഞിനെ പോലെ നമ്മുടെ മുമ്പിൽ കാണപ്പെട്ടുവെങ്കിൽ, വിണ്ണിനെ ചായിച്ച് ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ, നാമും നമുക്കുള്ളതിനെയൊക്കെ അനേകരുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനുമായി പങ്കുവെക്കുന്ന അനുഭവം ഈ ക്രിസ്തുമസിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതായത് ദൈവീകതയിൽ വളരുവാൻ നമുക്ക് സാധിക്കണം. ദൈവീകതയിൽ വളരുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുക എന്ന് തന്നെയാണ് അർത്ഥം. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സ്വന്തം ചായയിലും സാദൃശ്യത്തിലുമാണെങ്കിൽ, ആ മനുഷ്യൻ ദൈവീക സ്വഭാവത്തിലേക്ക് വളരണം. ദൈവം മനുഷ്യനായി, അപ്പോൾ മനുഷ്യന് ദൈവീക സ്വഭാവവും ദൈവീക താല്പര്യങ്ങളുമുള്ളവരായി തീരണം. അത് സദ്യപ്രായമാകുക എന്ന് പറയുന്നത് യേശു ഈ ലോകത്ത് മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച് തൻ്റെ ജീവനെ പ്രാണനെ വിട്ടുകൊടുത്തെങ്കിൽ, ഓരോ വ്യക്തിയും തന്നെക്കാളുപരി മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്ന് എണ്ണുകയും സ്വയം ബലഹീനനായിക്കൊണ്ട് അനേകരെ ശാക്തീകരിക്കാൻ, സ്വയം ദരിദ്രനായി തീർന്നുകൊണ്ട് അനേകരെ സമ്പന്നരാക്കാൻ, പ്രത്യേകിച്ചും ഈ അഭയാർത്ഥികളുടെ ലോകത്ത് അനേകർ സ്വന്തം രാജ്യത്തെ പിറന്നു വീണ മണ്ണിനെ ഉപേക്ഷിച്ച് പ്രാണരക്ഷാർത്ഥം ഓടുമ്പോൾ അവരെക്കുറിച്ച് കരുതുന്ന ഒരു ക്രിസ്തുമസായി ഈ 2016 നമ്മുടെ ഈ പെരുന്നാളാചരണം നമ്മെയൊക്കെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു.